ടോപ്പിക്ക് നോയ്സ് പ്രോബ്ലം ഇൻ ഇൻസ്ട്രുമെൻറ്റേഷൻ ആൻഡ് ഇറ്റ്സ് മിനിമൈസേഷൻ. നോയ്സ് എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും. നോയ്സ് എന്താണെന്നുള്ളത് എല്ലാവരും കേട്ട കാര്യമായിരിക്കും. നോയ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഒരു ഇൻസ്ട്രുമെൻറ്റേഷൻ നമ്മൾ ഏത് ഏരിയ എടുത്തു കഴിഞ്ഞാലും അവിടെ എല്ലാം അൺവാണ്ടഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഡിസ്റ്റർബൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്ന ഔട്ട്പുട്ടിൽ ഉണ്ടാവാറുണ്ട്. അത് പക്ഷേ നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ടിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കില്ല. നമ്മൾ ഇൻപുട്ട് കൊടുത്തതിന് ശേഷം വരുന്ന അൺവാണ്ടഡ് ആയിട്ടുള്ള സിഗ്നൽസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻ്റർഫറൻസോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്ന ഔട്ട്പുട്ടിൽ പ്രശ്നങ്ങൾ വരാം. അപ്പോൾ അതൊക്കെ നോയ്സ് കാരണമാണ്. അപ്പോൾ നോയ്സ് ഈസ് എനി കൈൻഡ് ഓഫ് അൺവാണ്ടഡ് സിഗ്നൽ ദാറ്റ് ഈസ് നോട്ട് റിലേറ്റഡ് ടു ദി ഇൻപുട്ട്. പിന്നെ ഈ നോയ്സ് എന്ന് പറയുന്നത് ഒരുപാട് എറർ സോഴ്സസ് കാരണം ഇങ്ങനെയുള്ള നോയ്സ് നമ്മുടെ ഔട്ട്പുട്ടിൽ കയറി വരാം. അപ്പോൾ എറർ സോഴ്സസ് ദാറ്റ് അറൈസ് ഡ്യൂറിങ് മെഷർമെൻറ്റ് പ്രോസസ് ഓഫ് സെൻസിങ് ദി വാല്യൂ ഓഫ് ഫിസിക്കൽ വേരിയബിൾ ആൻഡ് ജനറേറ്റിംഗ് എൻ ഔട്ട്പുട്ട് സിഗ്നൽ. അതായത് ഇപ്പോൾ നമ്മുടെ ഇൻസ്ട്രുമെൻറ്റേഷൻ്റെ കേസിലാണെങ്കിൽ ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു സിഗ്നൽ മെഷർ ചെയ്ത് അല്ലെങ്കിൽ സെൻസ് ചെയ്ത് അതിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും ഔട്ട്പുട്ട് സിഗ്നലെല്ലാം പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് എറർ സോഴ്സസ് ഉണ്ടാവാം. ആ എറർ സോഴ്സൊക്കെ കാരണം നോയ്സ് കയറി വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എറേഴ്സ് ആർ ഓഫൺ ക്രിയേറ്റഡ് ഇൻ മെഷർമെൻറ്റ് സിസ്റ്റംസ് വെൻ ഇലക്ട്രിക്കൽ സിഗ്നൽസ് ഫ്രം മെഷർമെൻറ്റ് സെൻസേഴ്സ് ആൻഡ് ട്രാൻസ്ഡ്യൂസേഴ്സ് ആർ കറപ്റ്റഡ് ബൈ ഇൻഡ്യൂസ്ഡ് നോയ്സ്. അപ്പോൾ ഇങ്ങനെയുള്ള ഇൻഡ്യൂസ്ഡ് നോയ്സ് വരുന്ന സമയത്ത് ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു സാധനം മെഷർ ചെയ്യുന്നു, ഇലക്ട്രിക്കൽ സിഗ്നൽ ആയിരിക്കാം, അതെന്തെങ്കിലും മെഷർമെൻറ്റ് സെൻസറോ എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ സെൻസ് ചെയ്തു, ട്രാൻസ്ഡക്ഷൻ ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ ഇൻഡ്യൂസ്ഡ് നോയ്സ് എറർ സോഴ്സസ് കാരണം ഇതുപോലെ നോയ്സ് ഇൻഡ്യൂസ് ആവും. അപ്പോൾ ആ നോയ്സ് കാരണം ഓവറോൾ നോക്കുമ്പോൾ അത് എഫക്റ്റ് ചെയ്യുന്നത് നമുക്ക് കിട്ടുന്ന ഔട്ട്പുട്ടിനെയാണ്. അപ്പോൾ ഈ ഇൻഡ്യൂസ്ഡ് നോയ്സ് എന്ന് പറയുന്നത് ചിലപ്പം നമ്മൾ ഈ മെഷർ ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഈ സർക്യൂട്ടിൻ്റെ അകത്തുനിന്ന് തന്നെ വരാം. ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പം സറൗണ്ടിങ്സിലുള്ള എന്തെങ്കിലും കാര്യങ്ങളോ പ്രശ്നങ്ങളോ കൊണ്ടുവരാം. അതായത് എക്സ്റ്റേണലിയും നോയ്സ് ഉണ്ടാവാം, അതുപോലെ ഇൻറ്റേർണലിയും നോയ്സ് ഇൻഡ്യൂസ് ആവാം. അപ്പോൾ എറർ സോഴ്സസ് എന്ന് പറയുമ്പോൾ ഇൻറ്റേർണൽ സോഴ്സസും ആയിരിക്കാം, ചിലപ്പോൾ എക്സ്റ്റേണൽ സോഴ്സസും ആയിരിക്കാം. പിന്നെ അതുപോലെ നമ്മൾ ഇൻഡ്യൂസ്ഡ് നോയ്സ് അറൈസ് ബോത്ത് വിത്തിൻ മെഷർമെൻറ്റ് സർക്യൂട്ട്. അതാണ് ഇപ്പോൾ പറഞ്ഞത്. മെഷർമെൻറ്റ് സർക്യൂട്ട് ഇറ്റ് സെൽഫ് ആൻഡ് ഓൾസോ ഡ്യൂറിങ് ദി ട്രാൻസ്മിഷൻ ഓഫ് മെഷർമെൻറ്റ് സിഗ്നൽ ടു റിമോട്ട് പോയിൻറ്റ്സ്. ഞാൻ ഇപ്പോൾ പറഞ്ഞതാണ്, മെഷർമെൻറ്റ് സർക്യൂട്ടിൽ തന്നെ ഉണ്ടാകുന്ന ഇൻഡ്യൂസ്ഡ് നോയ്സ് ആവാം. ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഈ മെഷർ ചെയ്ത സിഗ്നൽസ് ഇപ്പോൾ നമ്മൾ ഒരു ട്രാൻസ്ഡക്ഷൻ ചെയ്തു, സെൻസ് ചെയ്തു, ട്രാൻസ്ഡക്ഷൻ ചെയ്തു, എന്നിട്ട് ആ ഔട്ട്പുട്ടിനെ നമ്മൾ നെക്സ്റ്റ് സ്റ്റേജിലോട്ട് ട്രാൻസ്മിറ്റ് ചെയ്യുമല്ലോ. അപ്പോൾ നെക്സ്റ്റ് സ്റ്റേജിലോട്ട് ട്രാൻസ്മിറ്റ് ചെയ്യുന്ന സമയത്താവാം ചിലപ്പോൾ എന്തെങ്കിലും എററോ കാര്യങ്ങളോ വരുന്നത്, അല്ലെങ്കിൽ നോയ്സ് എന്തെങ്കിലും വരുന്നത്. ഇപ്പോൾ മൊത്തത്തിൽ നോക്കുമ്പോൾ ഇൻറ്റേർണലി വരുന്ന എറർ സോഴ്സസ് ഉണ്ട്, അതുപോലെ എക്സ്റ്റേണലി ഉണ്ടാകുന്ന എറർ സോഴ്സസ് ഉണ്ട്. ഇതെല്ലാം കാരണം നോയ്സ് ഉണ്ടാവും. ആ നോയ്സ് നമ്മുടെ ഔട്ട്പുട്ടിനെയാണ് എഫക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ വെൻ ഡിസൈനിങ് മെഷർമെൻറ്റ് സിസ്റ്റംസ് നമ്മൾ ശ്രദ്ധിക്കേണ്ട, നമ്മളൊരു മെഷർമെൻറ്റ് സിസ്റ്റം അല്ലെങ്കിൽ ഇൻസ്ട്രുമെൻറ്റേഷൻ ഇൻഡസ്ട്രിയൽ എന്ത് അപ്ലിക്കേഷൻ ആയാലും നമ്മൾ ഈ ഇൻസ്ട്രുമെൻറ്റേഷൻ റിലേറ്റഡ് കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം നോയ്സ് വോൾട്ടേജ് ലെവൽസ് കുറച്ചിട്ട് കിട്ടുന്ന രീതിയിലായിരിക്കണം, കുറച്ചിട്ട് ഔട്ട്പുട്ട് കിട്ടുന്ന രീതിയിലായിരിക്കണം നമ്മൾ ഈ ഡിസൈൻ ചെയ്തെടുക്കേണ്ടത്. പിന്നെയുള്ളത് ഇൻറ്റേർണൽ സോഴ്സസ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇൻറ്റേർണൽ ആയിട്ടും വരാം, എക്സ്റ്റേണൽ ആയിട്ടും വരാമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇൻറ്റേർണൽ നോയ്സ് സോഴ്സസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് തെർമോ ഇലക്ട്രിക് പൊട്ടൻഷ്യൽസ്, പിന്നെ ഷോർട്ട് നോയ്സ്. ഷോർട്ട് നോയ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഒരു സർക്യൂട്ടിൻ്റെ അകത്ത് ഒരുപാട് ഇലക്ട്രോണിക്സ് ഡിവൈസസ് ഒക്കെ വരില്ലേ, സ്വിച്ചസ് എല്ലാം വരില്ലേ, ട്രാൻസിസ്റ്റർ, ACRs, അങ്ങനെ IC, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ വരില്ലേ. അപ്പോൾ അതിൻ്റെയൊക്കെ സ്വിച്ചിങ് കാര്യങ്ങളൊക്കെ കാരണം ഉണ്ടാകുന്ന നോയ്സിനാണ് ഷോർട്ട് നോയ്സ് എന്ന് പറയുന്നത്. പിന്നെ ലാസ്റ്റ് വൺ പൊട്ടൻഷ്യൽസ് ഡ്യൂ ടു ഇലക്ട്രോ കെമിക്കൽ ആക്ഷൻ. അതായത് എന്തെങ്കിലും കെമിക്കൽ ആക്ഷൻസ് ഒക്കെ നടക്കുന്ന സമയത്ത് അവിടെയെല്ലാം എന്തൊക്കെ എറർ കാര്യങ്ങൾ അതുപോലെ നോയ്സ് എല്ലാം ജനറേറ്റ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ഇൻഡ്യൂസ്ഡ് നോയ്സ് ഫ്രം എക്സ്റ്റേണൽ സോഴ്സസ് അറൈസസ് ഇൻ മെഷർമെൻറ്റ് സിസ്റ്റം ഫോർ എ നമ്പർ ഓഫ് റീസൺസ് ദാറ്റ് ഇൻക്ലൂഡ് ദർ പ്രോക്സിമിറ്റി ടു മെയിൻ പവേർഡ് എക്വിപ്മെൻറ്റ് ആൻഡ് കേബിൾസ്. ഇതിൻ്റെ എക്സ്റ്റേണൽ റീസൺസ് ആണ് പറയുന്നത്. അത് ഫസ്റ്റ് വൺ പ്രോക്സിമിറ്റി ടു ഫ്ലൂറസെൻറ്റ് ലൈറ്റിംഗ് സർക്യൂട്ട്സ്. ഈ ഫ്ലൂറസെൻറ്റ് ലൈറ്റിംഗ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് നോയ്സ് ഉണ്ടാവാനുള്ള, എറേഴ്സ് ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ പ്രോക്സിമിറ്റി ടു എക്വിപ്മെൻറ്റ് ഓപ്പറേറ്റിംഗ് അറ്റ് ഓഡിയോ ആൻഡ് റേഡിയോ ഫ്രീക്വൻസീസ്. ഓഡിയോ ഫ്രീക്വൻസീസിലും റേഡിയോ ഫ്രീക്വൻസീസിലൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളും ഡിവൈസസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കാരണം എറേഴ്സും നോയ്സൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ സ്വിച്ചിങ് ഓഫ് നിയർ ബൈ DC ആൻഡ് AC സർക്യൂട്ട്സ്. ഇപ്പം നമ്മൾ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സർക്യൂട്ടിൻ്റെ അകത്ത് സർക്യൂട്ടിന് നിയർ ബൈ ആയിട്ട് എന്തെങ്കിലും ACയോ DCയോ സർക്യൂട്ട്സ് ഉണ്ടെങ്കിൽ അതിൻ്റെ സ്വിച്ചിങ് ഓൺ അല്ലെങ്കിൽ സ്വിച്ചിങ് ഓഫ് കാരണം ഇതുപോലെ ഇൻ്റർഫറൻസും കാര്യങ്ങളും നോയ്സും അതൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ലാസ്റ്റ് വൺ കൊറോണ ഡിസ്ചാർജ് കാരണം നോയ്സ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഇതുപോലെ ഒരു എറർ സോഴ്സാണ് ഈ ഇൻഡക്റ്റീവ് കപ്ലിംഗ് എന്ന് പറയുന്നത്.
ഒറ്റ സെക്കൻഡ്, മിനിമൈസ് ആവാത്ത, വെയിറ്റ്. അപ്പോൾ ഒരു എറർ സോഴ്സാണ് ഇൻഡക്റ്റീവ് കപ്ലിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇൻഡക്റ്റീവ് കപ്ലിങ്ങിനെ കുറിച്ച് പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മൾ ഇതുപോലെ എന്തെങ്കിലും നമ്മുടെ സിഗ്നൽ വയറുണ്ട്, ആ സിഗ്നൽ വയറിൻ്റെ അടുത്തേക്ക് കൂടെ വേറെ ഏതെങ്കിലും മെയിൻ കേബിൾ എന്തെങ്കിലും കാര്യങ്ങൾ പോകുന്നുണ്ടെങ്കിൽ അത് രണ്ടും തമ്മിൽ ഒരു മ്യൂച്വൽ ഇൻഡക്റ്റൻസ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ സിഗ്നൽ വയർ എന്ന് പറയുമ്പോൾ അതിലേക്കൂടെ സിഗ്നൽ വോൾട്ടേജ് അതിലേക്കൂടെ പാസ് ചെയ്യുന്നു. നമ്മുടെ മെയിൻ കേബിൾസിലേക്ക് കൂടിയും കറണ്ട് ഫ്ലോ ഉണ്ടാവും, പൊട്ടൻഷ്യൽ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് രണ്ടും തമ്മിൽ ഒരു മ്യൂച്വൽ ഇൻഡക്റ്റൻസ് അവിടെ ജനറേറ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് അവിടെ എറേഴ്സ് ക്രിയേറ്റ് ചെയ്യും, അല്ലെങ്കിൽ നോയ്സ് ജനറേറ്റ് ചെയ്യും. അപ്പോൾ ഇൻഡക്റ്റീവ് കപ്ലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദി പ്രൈമറി മെക്കാനിസം ബൈ വിച്ച് എക്സ്റ്റേണൽ ഡിവൈസസ് സച്ച് ആസ് മെയിൻ കേബിൾസ് ആൻഡ് ഇക്വിപ്മെൻറ്റ് ഫ്ലൂറസെൻറ്റ് ലൈറ്റിംഗ്, ഈ മെയിൻ കേബിൾസും ഫ്ലൂറസെൻറ്റ് ലൈറ്റിംഗ് ഒക്കെ കാരണമാണ് മെയിനായിട്ട് ഈ ഇൻഡക്റ്റീവ് കപ്ലിംഗ് കാരണമുള്ള എറേഴ്സ് അല്ലെങ്കിൽ നോയ്സ് ക്രിയേറ്റ് ആവുന്നത്. അപ്പോൾ ഇക്വിപ്മെൻറ്റ് ഫ്ലൂറസെൻറ്റ് ലൈറ്റിംഗ് ആൻഡ് സർക്യൂട്ട്സ് ഓപ്പറേറ്റിംഗ് അറ്റ് ഓഡിയോ ഓർ റേഡിയോ ഫ്രീക്വൻസീസ് ജനറേറ്റ് നോയ്സ് ഈസ് ത്രൂ ഇൻഡക്റ്റീവ് കപ്ലിംഗ്. ക്ലിയർ ആയോ? അതായത് നമ്മുടെ ഈ എക്സ്റ്റേണൽ ഇത് കാരണമുള്ള എക്സ്റ്റേണൽ എറർ സോഴ്സസ് എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതിൽ മെയിൻ ആയിട്ടുള്ള സോഴ്സസ് എന്ന് പറയുന്നത് ഒന്നാമത്തത് നമ്മുടെ സർക്യൂട്ടിലുള്ള ബാക്കിയുള്ള കേബിൾസ് ഉണ്ടാവുമല്ലോ. ഇപ്പോൾ എന്തെങ്കിലും സപ്ലൈ കൊടുക്കുന്ന കേബിൾ ആയിക്കോട്ടെ, അങ്ങനെയുള്ള കേബിൾസ് കാര്യങ്ങളുണ്ടാവും. പിന്നെ അതുകൂടാണ്ട് സർക്യൂട്ടിൻ്റെ അത് ചിലപ്പോൾ ഫ്ലൂറസെൻറ്റ് ലൈറ്റിംഗ് അങ്ങനെയുള്ള കാര്യങ്ങൾ വരും. പിന്നെ എന്തെങ്കിലും ഇൻഡക്റ്റീവ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഡിവൈസസോ എലമെൻസോ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അതൊക്കെ ചിലപ്പോൾ ഓപ്പറേറ്റ് ചെയ്യുന്നത് ഓഡിയോ ഫ്രീക്വൻസിയിലും റേഡിയോ ഫ്രീക്വൻസിയിലൊക്കെ ആയിരിക്കും ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ള സോഴ്സസ് കാരണം നോയ്സ് എങ്ങനെയാണ് ജനറേറ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രൂ ഇൻഡക്റ്റീവ് കപ്ലിംഗ് ആണ്. അപ്പോൾ ഇൻഡക്റ്റീവ് കപ്ലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ സിഗ്നൽ ക്യാരി ചെയ്യുന്ന സിഗ്നൽ വയർ ഇതുപോലുള്ള എന്തെങ്കിലും എക്സ്റ്റേണൽ ഡിവൈസസിൻ്റെ അടുത്താണെങ്കിൽ, ഇൻഡക്റ്റീവ് റിലേറ്റഡ് ആയിട്ടുള്ള എക്സ്റ്റേണൽ ഡിവൈസസിൻ്റെ അടുത്താണെങ്കിൽ, മെയിൻ കേബിൾ ആയിക്കോട്ടെ, ഫ്ലൂറസെൻറ്റ് ലൈറ്റിംഗ് ആയിക്കോട്ടെ, വേറെ എന്തെങ്കിലും ഇൻഡക്ഷൻ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളാണെങ്കിൽ ഇതെല്ലാം ഇങ്ങനെ ഒരുമിച്ച് വരുന്ന സമയത്ത്, അടുത്തടുത്ത് വരുന്ന സമയത്ത് അവിടെ ഒരു മ്യൂച്വൽ ഇൻഡക്റ്റൻസ് ജനറേറ്റ് ചെയ്യും. അപ്പോൾ ആ മ്യൂച്വൽ ഇൻഡക്റ്റൻസ് കാരണമാണ് നോയ്സ് ഉണ്ടാവുന്നത്, അതായത് നോയ്സ് വോൾട്ടേജ് ലെവൽ ഉണ്ടാവുന്നത്. വോൾട്ടേജിൽ നോയ്സ് വരും. അതെന്ന് പറയുന്നത് ചിലപ്പോൾ മില്ലി വോൾട്ട് റേഞ്ചിലൊക്കെ ആയിരിക്കും ആ വോൾട്ടേജ്, നോയ്സ് വോൾട്ടേജ് മില്ലി വോൾട്ട് റേഞ്ചിലൊക്കെ ആയിരിക്കും ക്രിയേറ്റ് ചെയ്യുക. എന്നാൽ കൂടി അത് ഔട്ട്പുട്ടിനെ വളരെയധികം എഫക്റ്റ് ചെയ്യും. അപ്പോൾ അതാണ് ഇൻഡക്റ്റീവ് കപ്ലിംഗ്. ഇനി അതുപോലെ തന്നെ കപ്പാസിറ്റീവ് കപ്ലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ നമ്മുടെ സർക്യൂട്ടാണ്. സർക്യൂട്ട് ആ മേലുള്ളത് മെയിൻസ് കേബിൾ, അതായത് നമ്മൾ സിഗ്നൽ പാസ് ചെയ്യുന്ന നമ്മുടെ ഒരു സർക്യൂട്ടാണ്. മെയിൻസ് കേബിൾ ടോപ്പിലുണ്ട്, താഴെ കാണിച്ചേക്കുന്നത് എർത്തിങ് ആണ്. എർത്ത് രണ്ട് കേബിൾ വരുമല്ലോ. അപ്പോൾ മെയിൻസ് കേബിൾ മേലെയുണ്ട്, താഴെ ഉള്ളത് എർത്ത്. അതിൻ്റെ മിഡിലുള്ളതാണ് നമ്മുടെ മെഷറിംഗ് സർക്യൂട്ട്. അതായത് സിഗ്നൽ പാസ് ചെയ്യുന്ന സർക്യൂട്ട്. അപ്പോൾ ഒരു സോഴ്സിൽ നിന്ന് സിഗ്നലിൻ്റെ സോഴ്സ്, ഇപ്പോൾ ട്രാൻസ്ഡ്യൂസറിൻ്റെ ഔട്ട്പുട്ട് ട്രാൻസ്ഡക്ഷനെല്ലാം കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ടുള്ള ഔട്ട്പുട്ടാണ് നമ്മുടെ സിഗ്നൽ സോഴ്സ് എന്ന് വിചാരിക്കും. അപ്പോൾ ആ സിഗ്നൽ നമുക്കൊരു ഇൻസ്ട്രുമെൻറ്റിലോട്ട്, നെക്സ്റ്റ് സ്റ്റേജിലുള്ള ഒരു ഇൻസ്ട്രുമെൻറ്റിലോട്ടാണ് കൊടുക്കേണ്ടത്. അപ്പോൾ അതാണ് ആ മിഡിൽ കാണിച്ചേക്കുന്നത്. ഒരു സിഗ്നൽ സോഴ്സ് VS കാണിച്ചിട്ടുണ്ട്. അത് നമുക്ക് അപ്ലൈ ചെയ്യേണ്ട ആ സർക്യൂട്ടിൻ്റെ നെക്സ്റ്റ് സ്റ്റേജ് ഇൻസ്ട്രുമെൻ്റാണ്, മെഷറിംഗ് ഇൻസ്ട്രുമെൻറ്റ് ലോഡായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്തായിട്ട് ഇതുപോലെ മെയിൻസ് കേബിളെല്ലാം വരും, മെയിൻ സർക്യൂട്ട് വരും, മെയിൻസ് കേബിൾ വരും, അതിൻ്റെ താഴെയായിട്ട് എർത്തിങ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ എല്ലാം കേബിൾ കണ്ടക്ടറാണല്ലോ, അപ്പോൾ അതിൻ്റെ ഇടയിൽ കപ്പാസിറ്റൻസ് ഉണ്ടാവും. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മുടെ ഈ മെയിൻസ് കേബിളും നമ്മുടെ ഈ മെഷറിംഗ് സർക്യൂട്ടിൻ്റെ ടോപ്പിലുള്ള വയറുമായിട്ടുള്ള കപ്പാസിറ്റൻസ് C1 ആണ്. അതുപോലെ മെയിൻസ് കേബിളും നമ്മുടെ ഈ മെഷറിംഗ് സർക്യൂട്ടിൻ്റെ താഴെയുള്ള കേബിളുമായിട്ട് വരുന്ന കപ്പാസിറ്റൻസ്, കണ്ടക്ടറുമായിട്ട് വരുന്ന കപ്പാസിറ്റൻസ് C2. സിമിലർലി നമ്മുടെ മെഷറിംഗ് സർക്യൂട്ടിൻ്റെ ടോപ്പിലുള്ള കണ്ടക്ടറും എർത്ത് വയറും തമ്മിൽ ജനറേറ്റ് ചെയ്തേക്കുന്ന കപ്പാസിറ്റൻസ് C3, എക്സിസ്റ്റ് ചെയ്യുന്ന കപ്പാസിറ്റൻസ് C3. അതുപോലെ നമ്മുടെ മെഷറിംഗ് സർക്യൂട്ടിൻ്റെ താഴെയുള്ള കണ്ടക്ടറും എർത്തും ആയിട്ടുള്ള കപ്പാസിറ്റൻസ് C4. അപ്പോൾ ഇവിടെ ഈ കപ്പാസിറ്റീവ് കപ്ലിംഗ് എന്ന് പറയുന്ന ഇങ്ങനൊരു സംഭവം ഇല്ലാതിരിക്കണമെങ്കിൽ എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ C1 = C2 ആയിരിക്കണം, അതുപോലെ C3 = C4 ആയിരിക്കണം. ഇങ്ങനെയാണെങ്കിൽ ഇവിടെ കപ്പാസിറ്റീവ് കപ്ലിംഗ് ഉണ്ടാവില്ല. അത് കപ്പാസിറ്റീവ് കപ്ലിംഗ് കാരണം എററാണ്, നോയ്സ് ആണ് ജനറേറ്റ് ചെയ്യുന്നത്. കപ്പാസിറ്റീവ് കപ്ലിംഗ് ഇതുപോലെ സർക്യൂട്ട് വരുന്ന സമയത്ത് അവിടെ എക്സിസ്റ്റ് ചെയ്യുന്ന കപ്പാസിറ്റൻസ് ആണ്. ആ കപ്പാസിറ്റൻസിൽ വേരിയേഷൻ ഉണ്ടാകുന്ന സമയത്ത് അവിടെ നോയ്സ് ജനറേറ്റ് ചെയ്യും, എറർ ജനറേറ്റ് ചെയ്യും. അപ്പോൾ അതില്ലാതിരിക്കേണ്ട കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഇങ്ങനെയാണ് കപ്പാസിറ്റൻസ് എക്സിസ്റ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ C1 = C2 ആയിരിക്കണം, C3 = C4 ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രം അവിടെ കപ്പാസിറ്റീവ് കപ്ലിംഗ് ഉണ്ടാവില്ല.
പക്ഷേ ഇത് ഒരു ഐഡിയൽ കണ്ടീഷനാണ്. C1 ഈക്വൽ ടു C2 ആവുന്നതും C3 ഈക്വൽ ടു C4 ആവുന്നതൊക്കെ ഐഡിയൽ കണ്ടീഷനാണ്. ഇങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മെയിൻസ് കേബിളിൻ്റെ മെഷറിംഗ് സർക്യൂട്ടിൻ്റെ ഈ C1ഉം C2 നോക്കാം. അപ്പോൾ അത് C1 ഈക്വൽ ടു C2 എപ്പോഴും അങ്ങനെ ആയിരിക്കണം എന്നില്ല. കാരണം C1 എന്ന് പറയുന്നത് കപ്പാസിറ്റൻസ് ഡിപ്പെൻഡ് ചെയ്യുന്നത് ഡിസ്റ്റൻസിനെയും കൂടെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടല്ലോ, ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ടു D. അപ്പോൾ ഈ ഡിസ്റ്റൻസിൽ എന്തെങ്കിലും വേരിയേഷൻ ഈ വയറിൻ്റെ സൈസിനും ഷേപ്പിനും അല്ലെങ്കിൽ വയർ എങ്ങനെയാണ് വെച്ചേക്കുന്നതിനുള്ളതിനനുസരിച്ചിട്ട് ഈ ഡിസ്റ്റൻസിൽ എന്തെങ്കിലും വേരിയേഷൻ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഈ കപ്പാസിറ്റൻസിലും വേരിയേഷൻ വരും. അപ്പോൾ ഈ C1 ഈക്വൽ ടു C2 ആവുക അല്ലെങ്കിൽ C3 ഈക്വൽ ടു C4 ആകാമെന്ന് പറയുന്നത് ഐഡിയൽ കണ്ടീഷനാണ്. അതെപ്പോഴും അങ്ങനെ പ്രാക്ടിക്കലി അത് പോസിബിൾ അല്ല ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഇങ്ങനെ കപ്പാസിറ്റൻസ് ഈക്വലായിട്ട് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെ കപ്പാസിറ്റൻസിൽ വേരിയേഷൻ വരും. അപ്പോൾ കപ്പാസിറ്റീവ് കപ്ലിംഗ് ആണ് നടക്കുക. അപ്പോൾ ആ സമയത്ത് നോയ്സ് ജനറേറ്റ് ചെയ്യും, നമ്മുടെ ഔട്ട്പുട്ടിനെ അത് എഫക്റ്റ് ചെയ്യും. ഓക്കെ, ഇനി അടുത്ത് നോയ്സ് ഡ്യൂ ടു മൾട്ടിപ്പിൾ എർത്ത്സ്. നമ്മളിപ്പോൾ മെഷറിംഗ് സർക്യൂട്ടിൽ നമ്മൾ എന്തായാലും എർത്ത് ചെയ്യുമല്ലോ. അപ്പോൾ മെഷർമെൻറ്റ് സിഗ്നൽ സർക്യൂട്ട്സ് ആർ ഐസൊലേറ്റഡ് ഫ്രം എർത്ത്. ഇപ്പോൾ ലീക്കേജ് പാത്സ് ഓഫൺ എക്സിസ്റ്റ് ബിറ്റ്വീൻ മെഷർമെൻറ്റ് സർക്യൂട്ട് സിഗ്നൽ വയേഴ്സ് ആൻഡ് എർത്ത് അറ്റ് ബോത്ത് സോഴ്സ് എൻഡ് ഓഫ് ദി സർക്യൂട്ട് ആൻഡ് ആൾസോ ദി ലോഡ് എൻഡ്. ഇപ്പോൾ നമ്മുടെ മെഷർമെൻറ്റ് സർക്യൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്റ്റാർട്ടിങ്ങിൽ മെഷർമെൻറ്റ് നടക്കുക. ആദ്യം നമ്മൾ ഒരു ക്വാണ്ടിറ്റീനെ സെൻസ് ചെയ്യും, എന്നിട്ട് അതിനെ മെഷർ ചെയ്യും, ദെൻ ട്രാൻസ്ഡ്യൂസറിൽ അപ്ലൈ ചെയ്യുക, ട്രാൻസ്ഡക്ഷൻ നടക്കും, എന്നിട്ട് നെക്സ്റ്റ് ലോഡിലോട്ട് കണക്ട് ചെയ്യും. അങ്ങനെയാണ് ആ സർക്യൂട്ടിൽ വരിക. അപ്പോൾ അതിൻ്റെ സോഴ്സ് എൻഡിലും, അതായത് ഈ ഒരു മെഷറിംഗ് സർക്യൂട്ടിൻ്റെ സോഴ്സ് എൻഡിലും ലോഡ് എൻഡിലും നമ്മൾ എർത്തിങ് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ മൾട്ടിപ്പിൾ എർത്ത് നമ്മൾ കൊടുക്കുന്ന സമയത്ത് അവിടെ നോയ്സ് വോൾട്ടേജ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതായത് മൾട്ടിപ്പിൾ എർത്ത്സ് ക്യാൻ കോസ് എ സീരീസ് മോഡ് നോയ്സ് വോൾട്ടേജ് ഇൻ ദി മെഷർമെൻറ്റ് സർക്യൂട്ട്. നോർമലി 2 സ്ഥലത്താണ് കൊടുക്കുക. ഞാൻ പറഞ്ഞു സോഴ്സ് എൻഡിലും ഉണ്ടാവും, അതുപോലെ ലോഡ് എൻഡിലും ഉണ്ടാവും. ഇതിപ്പോൾ ഒരു മെഷർമെൻറ്റ് സർക്യൂട്ടിൻ്റെ കേസാണ്. നമ്മൾ എൻ്റയർ സർക്യൂട്ട് അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു എൻ്റയർ ഡിസൈൻ എടുക്കുന്ന സമയത്ത് അതിൻ്റെ അകത്ത് ഇതുപോലെ കുറേ ഫിസിക്കൽ ക്വാണ്ടിറ്റീസ് നമ്മൾ മെഷർ ചെയ്യാനും വേറെ എന്തൊക്കെയോ പണികൾ അതിൻ്റെ അകത്ത് നടക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടാവും, അവിടെയൊക്കെ നമ്മൾ എർത്തിങ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ മൾട്ടിപ്പിൾ എർത്തിങ് ചെയ്യുന്ന സമയത്ത് അവിടെ നോയ്സ് വോൾട്ടേജ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. നെക്സ്റ്റ്, നോയ്സ് ഇൻ ദി ഫോം ഓഫ് വോൾട്ടേജ് ട്രാൻസിയൻസ്. വോൾട്ടേജ് ട്രാൻസിയൻസ് എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയണ്ടാവും. നമ്മളിപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും ലോഡ് ഓൺ ചെയ്യുക അല്ലെങ്കിൽ ഓഫ് ചെയ്യുക അല്ലെങ്കിൽ നോർമലി ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും മോട്ടറോ കാര്യങ്ങളോ അതിൻ്റെ അകത്തോട്ട് പെട്ടെന്ന് ലോഡ് ആഡ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ലോഡ് റെഡ്യൂസ് ചെയ്യുക, സ്വിച്ച് ഓൺ ചെയ്യുക, സ്വിച്ച് ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ ലോഡ് ആഡ് ചെയ്യുക, ലോഡ് കുറക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് നോർമലി വോൾട്ടേജ് ട്രാൻസിയൻസ് ഉണ്ടാകുന്നത്. അതായത് വെൻ മോട്ടോഴ്സ് ആൻഡ് അതർ ഇലക്ട്രിക്കൽ എക്യുപ്മെൻറ്റ് ബോത്ത് AC ആൻഡ് DC ആർ സ്വിച്ച്ഡ് ഓൺ ആൻഡ് ഓഫ്, ഇങ്ങനെയുള്ള കേസിലാണ് നോർമലി വോൾട്ടേജ് ട്രാൻസിയൻസ് ഉണ്ടാവുക. അപ്പോൾ നമ്മളങ്ങനെ സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഓഫ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ലോഡിൽ എന്തെങ്കിലും വ്യത്യാസം വരുന്ന സമയത്ത് ലാർജ് ചേഞ്ചസ് ഓഫ് പവർ കൺസംഷൻ സഡൻലി ഒക്കർ ഇൻ ദി ഇലക്ട്രിക് സപ്ലൈ സിസ്റ്റം. അതായത് പവർ സപ്ലൈ കൺസംഷനിൽ ചേഞ്ചസ് വരും. അപ്പോൾ അങ്ങനെ ചേഞ്ചസ് വരുന്ന സമയത്താണ് ഈ വോൾട്ടേജ് ട്രാൻസിയൻസ് ഉണ്ടാകുന്നത്. അപ്പോൾ ആ വോൾട്ടേജ് ട്രാൻസിയൻസ് ഇപ്പോൾ നമ്മൾ ഈ മെഷറിംഗ് സർക്യൂട്ടൊക്കെ ഉള്ള ആ സ്ഥലത്താണ് ഇതുപോലെ എന്തെങ്കിലും പവർ സപ്ലൈയിൽ എന്തെങ്കിലും ചേഞ്ച് വരുന്നതെന്നുണ്ടെങ്കിൽ ഈ വോൾട്ടേജ് ട്രാൻസിയൻസ് ഉണ്ടാവും. അപ്പോൾ ആ വോൾട്ടേജ് ട്രാൻസിയൻസ് ഈ ഒരു മെഷർമെൻറ്റ് സർക്യൂട്ടിനെയും കൂടെ എഫക്റ്റ് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ അകത്ത് നോയ്സ് ജനറേറ്റ് ചെയ്യും. അപ്പോൾ സച്ച് നോയ്സ് വോൾട്ടേജസ് ആർ ഓഫ് ലാർജ് മാഗ്നിറ്റ്യൂഡ് ബട്ട് ഷോർട്ട് ടൈം ഡ്യൂറേഷൻ. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും പവർ സപ്ലൈയിൽ ഇൻട്രപ്ഷൻ വരുന്ന സമയത്ത് ഈ വോൾട്ടേജ് ട്രാൻസിയൻസ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെയുള്ള വോൾട്ടേജ് ട്രാൻസിയൻസ് കാരണം ഉണ്ടാകുന്ന നോയ്സ് വോൾട്ടേജ് എന്ന് പറയുന്നത് ഭയങ്കര കൂടുതലായിരിക്കും. നോയ്സ് വോൾട്ടേജിൻ്റെ ലെവൽ എന്ന് പറയുന്നത് കൂടുതലായിരിക്കും, പക്ഷേ ടൈം ഡ്യൂറേഷൻ എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും. പിന്നെ കൊറോണ ഡിസ്ചാർജ് ക്യാൻ ആൾസോ കോഴ്സ് വോൾട്ടേജ് ട്രാൻസിയൻസ് ഓൺ ദി മെയിൻസ് പവർ സപ്ലൈ. കൊറോണ ഡിസ്ചാർജ് നിങ്ങൾ പവർ സിസ്റ്റത്തിൽ പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കൊറോണ ഡിസ്ചാർജ് കാരണവും പവർ സപ്ലൈയിൽ ഇതുപോലെ വോൾട്ടേജ് ട്രാൻസിയൻസ് ക്രിയേറ്റ് ചെയ്യും. അത് കാരണം മെഷറിംഗ് സർക്യൂട്ടിലും നോയ്സ് ജനറേറ്റ് ചെയ്യും. നെക്സ്റ്റ്, ഷോർട്ട് നോയ്സ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ ഇലക്ട്രോണിക് ഡിവൈസസ് കാരണം ഉണ്ടാവുന്ന അതിൻ്റെ സ്വിച്ചിങ്ങും കാര്യങ്ങളൊക്കെ കൊണ്ടുണ്ടാവുന്നതാണ് ഷോർട്ട് നോയ്സ്. അപ്പോൾ ഷോർട്ട് നോയ്സ് ഒക്കേഴ്സ് ഇൻ ട്രാൻസിസ്റ്റേഴ്സ്, ഇൻ്റഗ്രേറ്റഡ് സർക്യൂട്ട്സ് ആൻഡ് അതർ സെമി കണ്ടക്ടർ ഡിവൈസസ്. ഇറ്റ് കൺസിസ്റ്റ് ഓഫ് റാൻഡം ഫ്ലക്ച്വേഷൻസ് ഇൻ ദി റേറ്റ് ഓഫ് ട്രാൻസ്ഫർ ഓഫ് കാരിയേഴ്സ് അക്രോസ് ജംഗ്ഷൻ വിത്തിൻ സച്ച് ഡിവൈസസ്. അതായത് ICയിലും പിന്നെ ഇതുപോലെ സെമി കണ്ടക്ടർ ഡിവൈസസ് എല്ലാറ്റിലും അതിൻ്റെ സ്വിച്ചിങ്ങും കാര്യങ്ങളും ഒക്കെ കാരണം ഉണ്ടാവുന്ന നോയ്സാണ് ഷോർട്ട് നോയ്സ്. Then electrochemical potentials.
These are potentials that arise within measurement systems due to electrochemical action. അത് കെമിക്കൽ ആക്ഷൻ, ഇലക്ട്രോ കെമിക്കൽ ആക്ഷൻസ് ആ ഒരു സർക്യൂട്ടിൽ എവിടെയെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ അത് കാരണം ജനറേറ്റ് ചെയ്യുന്ന നോയ്സ് ആണ് ഇത് ഇവിടെ പറയുന്നത്. അപ്പോൾ പുവർലി സോൾഡേർഡ് ജോയിൻറ്റ്സ് ആർ കോമൺ സോഴ്സ്. ഇപ്പോൾ നമ്മുടെ സർക്യൂട്ടിൽ എവിടെയെങ്കിലും നമ്മൾ സോൾഡറിങ് ചെയ്യുമല്ലോ, സർക്യൂട്ടിൽ എല്ലാ സ്ഥലത്തും ഈ IC ആയാലും ട്രാൻസിസ്റ്റർ ആയാലും ഇതുപോലെ എന്ത് കാര്യങ്ങളായാലും നമ്മൾ ഒരു സർക്യൂട്ടിൽ ബോർഡിൻ്റെ അകത്ത് സോൾഡർ ചെയ്തിട്ടല്ലേ വെക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സോൾഡറിങ് പ്രോപ്പറായിട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെ കെമിക്കൽ ആക്ഷൻസ് കാരണം ഉണ്ടാകുന്ന നോയ്സ് ജനറേറ്റ് ചെയ്യും. നെക്സ്റ്റ്, ടെക്നിക്സ് ഫോർ റെഡ്യൂസിങ് മെഷർമെൻറ്റ് നോയ്സ്. ഈ നോയ്സ് റെഡ്യൂസ് ചെയ്യാനുള്ള ടെക്നിക്സ് ആണെന്ന് പറയുന്നത്, ഫസ്റ്റ് വൺ ലൊക്കേഷൻ ആൻഡ് ഡിസൈൻ ഓഫ് സിഗ്നൽ വയേഴ്സ്, സെക്കൻഡ് വൺ എർത്തിങ്, തേർഡ് വൺ ഷീൽഡിങ്, പിന്നെ ലാസ്റ്റ് അതർ ടെക്നിക്സ് എന്ന് പറഞ്ഞിട്ട് ഒരു PLL ലൂപ്പിൻ്റെ ഒരു കാര്യം പറയുന്നുണ്ട്. അപ്പോൾ അതിൽ ലൊക്കേഷൻ ആൻഡ് ഡിസൈൻ ഓഫ് സിഗ്നൽ വയേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ സിഗ്നൽ വയറിനെയും നമ്മൾ അതിൻ്റെ അടുത്തേക്കൂടെയുള്ള എന്തെങ്കിലും കേബിളോ കാര്യങ്ങളൊക്കെ നമ്മൾ സിഗ്നൽ വയറിനെ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്തിട്ട് വെക്കുക. അപ്പോൾ ഒരു നോയ്സ് സോഴ്സ് ഉണ്ടെന്ന് വിചാരിക്കാം, നോയ്സ് സോഴ്സ് ഉണ്ട്, അതിൻ്റെ അടുത്തേക്കൂടെ നമ്മുടെ സിഗ്നൽ വയർ പാസ് ചെയ്യുന്നുണ്ട്. ഈ നോയ്സ് സോഴ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആ സർക്യൂട്ടിൽ എലിമിനേറ്റ് ചെയ്യാൻ പറ്റാത്ത എന്തെങ്കിലും കാര്യമായിരിക്കും കേട്ടോ. ചിലപ്പോൾ എന്തെങ്കിലും, ഞാൻ ഇപ്പോൾ ഷോർട്ട് നോയ്സ് ആണെങ്കിൽ ട്രാൻസിസ്റ്റർ ഇലക്ട്രോണിക് ഡിവൈസസ് കാരണമായിരിക്കും. അതിൽ നിന്ന് നോയ്സ് ഉണ്ടാകുമെന്ന് വിചാരിച്ചിട്ട് ആ സാധനം നമുക്ക് എലിമിനേറ്റ് ചെയ്യാൻ പറ്റില്ല, അതെടുത്ത് കളയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള എന്തെങ്കിലും സോഴ്സ് അവിടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത് നമ്മൾ സിഗ്നൽ വയർ വെക്കുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ ട്വിസ്റ്റ് ചെയ്തിട്ട് വെക്കാം. അപ്പോൾ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എന്താ സംഭവിക്കാം, ഇപ്പോൾ A നോക്കാം, A എന്ന് പറയുന്ന വയറിൻ്റെ പാത്ത് നോക്കാം, അതുപോലെ B എന്ന് പറയുന്ന വയറിൻ്റെയും പാത്ത് നോക്കാം. A എന്ന് പറയുന്ന വയറ് നോയ്സ് സോഴ്സിൻ്റെ അടുത്തെത്തുമ്പോൾ അവിടെ ഉണ്ടാവുന്ന പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത് V1 ആണ്. അത് തൊട്ടപ്പുറത്തെത്തുമ്പോഴേക്കും അത് ദൂരെയായില്ലേ, അതിൻ്റെ പാത്ത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്ക്. അപ്പം ജനറേറ്റ് ചെയ്യുന്നത് ഈ നോയ്സ് സോഴ്സിൻ്റെ അടുത്തുനിന്ന് ദൂരേക്ക് പോകുന്ന സമയത്ത് അവിടെ ഉണ്ടാകുന്ന വോൾട്ടേജ് V2 ആണ്. ഇനി B എന്ന് പറയുന്ന വയറും അതുപോലെ തന്നെ ട്വിസ്റ്റ് ചെയ്തിട്ട് വെക്കുന്ന സമയത്ത് ആദ്യം അവിടെ ഉണ്ടാകുന്ന പൊട്ടൻഷ്യൽ V2 ആയിരിക്കും, പിന്നെ V1 ആയിരിക്കും. ഇങ്ങനെ ആവുന്ന സമയത്ത് ടോട്ടൽ നോയ്സ് വോൾട്ടേജ് ലെവൽ, അപ്പോൾ അവിടെ ഉണ്ടാകുന്ന ടോട്ടൽ വോൾട്ടേജ് എന്ന് പറയുന്നത് V1 + V2 ആയിരിക്കും, രണ്ട് വയറിലും കൂടെ. ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യാണ്ട് നമ്മൾ ഈ നോയ്സ് സോഴ്സിൻ്റെ അടുത്തേക്കൂടെ നോർമലി ഇങ്ങനെ ഇട്ടേക്കുവാന്ന് വിചാരിക്കും, രണ്ടും ഇങ്ങനെ സ്ട്രെയിറ്റ് ചെയ്തിട്ട് പാരലായിട്ട് ഇങ്ങനെ വെച്ചേക്കുവാന്ന് വിചാരിക്കും. അപ്പോൾ രണ്ടിലും ജനറേറ്റ് ചെയ്യുന്നത് V1 ആയിരിക്കൂലേ. ഇതിപ്പോൾ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് വെച്ചതുകൊണ്ടാണ് V1 + V2 എന്ന് ഉണ്ടാവുന്നത്. V1 + V2 ഒരു പോയിന്റിൽ കുറഞ്ഞിട്ടും ഒരു പോയിന്റിൽ കൂടിയിട്ടും അങ്ങനെയല്ലേ ഉള്ളത്. ഇപ്പം നമ്മൾ ഈ രണ്ട് വയറും പാരലായിട്ട് നമ്മൾ രണ്ടും ഒരുമിച്ച് വെക്കുവാണെങ്കിൽ രണ്ടിലും ഇത്രയല്ല നോയ്സ് ജനറേറ്റ് ചെയ്യുന്നത്, ഇതിനേക്കാളും കൂടുതലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ആ ഒരു പ്രശ്നം കുറച്ചെങ്കിലും റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഈ ട്വിസ്റ്റഡ് പെയറായിട്ട് നമ്മൾ ഇത് വെക്കുന്നത്, സിഗ്നൽ വയർ ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വെക്കുന്ന സമയത്ത് ഈ V1ഉം V2ഉം കൂടെ ക്യാൻസലായി പോകും. മറ്റേ കേസിലാണെങ്കിൽ V1, ഇപ്പോൾ മറ്റേ കേസിൽ രണ്ടും പാരലായിട്ട് ഇതിൻ്റെ അടുത്ത് തന്നെ വെക്കുവാണെങ്കിൽ രണ്ടിലും V1 തന്നെ പൊട്ടൻഷ്യൽ വരും. അപ്പോൾ ഇതുപോലെ വെക്കുവാണെങ്കിൽ ഒരു തവണ V1 വരും, പിന്നെ V2 വരും, പിന്നെ V1 V2 അങ്ങനെ. അപ്പോൾ രണ്ട് വയറിൻ്റെയും പൊട്ടൻഷ്യൽ ഡിഫറൻസ് എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ A എന്ന് പറയുന്ന വയറിനും V1 + V2 ഉണ്ട്, B എന്ന് പറയുന്ന വയറിനും V1 + V2 ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും പൊട്ടൻഷ്യൽ ഡിഫറൻസ് എടുക്കുകയാണെങ്കിൽ V1 + V2 - V1 + V2 എന്ന് വരൂലേ. അപ്പോൾ അത് രണ്ടും കൂടെ ക്യാൻസലായി പോകും. അങ്ങനെയാണ് നോയ്സ് ഇൻഡ്യൂസ് ചെയ്യുന്ന നോയ്സ് ക്യാൻസൽ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ട്വിസ്റ്റഡ് പെയർ എന്ന് പറയുന്ന ഈ ഒരു അറേഞ്ച്മെൻറ്റിൽ സിഗ്നൽ വയേഴ്സ് അറേഞ്ച് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതാണ് ഡിസൈൻ ഓഫ് സിഗ്നൽ വയേഴ്സ്. നെക്സ്റ്റ്, എർത്തിങ്. നമ്മൾ ഈ നോയ്സ് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രോപ്പറായിട്ട് എർത്തിങ് ചെയ്യുക. പിന്നെ അതിൽ പവർ എർത്ത് എന്ന് പറഞ്ഞാൽ പ്രൊവൈഡ്സ് എ പാത്ത് ഫോർ ഫോൾട്ട് കറൻറ്റ്സ് ഡ്യൂ ടു പവർ ഫോൾട്ട്സ് കാരണം എന്തെങ്കിലും ഫോൾട്ട് കറണ്ട് ഫ്ലോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് പാസ് ചെയ്യാനായിട്ടുള്ള പവർ എർത്തിങ് പ്രൊവൈഡ് ചെയ്യുക. ലോജിക് എർത്ത് എന്ന് പറഞ്ഞാൽ പ്രൊവൈഡ്സ് എ കോമൺ ലൈൻ ഫോർ ഓൾ ലോജിക് സർക്യൂട്ട് പൊട്ടൻഷ്യൽസ്. അത് നമ്മുടെ ആ സർക്യൂട്ടിലുള്ള എല്ലാ ലോജിക് സർക്യൂട്ടിനും വേണ്ടിയിട്ട് ഒരു കോമൺ ആയിട്ട് ഒരു എർത്തിങ് പ്രൊവൈഡ് ചെയ്യുക, അതാണ് ലോജിക് എർത്ത്. പ്രൊവൈഡ്സ് എ കോമൺ ലൈൻ ഫോർ ഓൾ ലോജിക് സർക്യൂട്ട് പൊട്ടൻഷ്യൽസ്. ഇനി അനലോഗ് എർത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊവൈഡ്സ് എ കോമൺ റെഫറൻസ് ഫോർ ഓൾ അനലോഗ് സിഗ്നൽസ്. അത് അനലോഗ് സർക്യൂട്ടിന് വേണ്ടിയിട്ട് ഒരു കോമൺ ആയിട്ട് ഒരു എർത്തിങ് അല്ലെങ്കിൽ ഗ്രൗണ്ട് ചെയ്യുക. ഇനി സേഫ്റ്റി എർത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു സർക്യൂട്ടിൻ്റെ അകത്ത് എന്തെങ്കിലും എക്യുപ്മെൻറ്റ്സ് കാര്യങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ മെറ്റൽ എൻക്ലോഷേഴ്സ് ഒക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ള മെറ്റൽ എൻക്ലോഷേഴ്സിന് വേണ്ടി നമ്മൾ ഇത് ഓപ്പറേറ്റ് ചെയ്യുന്ന ആൾക്കാർക്കും
അവിടെയുള്ള എക്യുപ്മെൻറ്റ്സിനും കേടുപാടുകളൊന്നും സംഭവിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സേഫ്റ്റി കൺസിഡർ ചെയ്തിട്ട് സേഫ്റ്റി എർത്തിങ് ചെയ്യാം. മെറ്റൽ എൻക്ലോഷേഴ്സ് എല്ലാം കൂടെ എടുത്തിട്ട് അതിനും ഒരു എർത്തിങ് പ്രൊവൈഡ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെയൊക്കെ എർത്തിങ് ചെയ്ത് കഴിഞ്ഞാൽ, ഇങ്ങനെ പ്രോപ്പറായിട്ട് ഈ പറയുന്ന പോലെ തന്നെ എർത്തിങ് ചെയ്ത് കഴിഞ്ഞാൽ നോയ്സ് കുറക്കാം. മൾട്ടിപ്പിൾ എർത്തിങ് വരുമ്പോഴാണ് നോയ്സ് വരാനുള്ള ചാൻസ് കൂടുതലെന്ന് പറഞ്ഞത്. നെക്സ്റ്റ് ഷീൽഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിഗ്നൽ വയറിനെ നമ്മളൊരു മെറ്റൽ ഷീൽഡിൻ്റെ അകത്ത് വെക്കുക. അതാണ് ഷീൽഡിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഷീൽഡിംഗ് കൺസിസ്റ്റ് ഓഫ് എൻക്ലോസിങ് ദ സിഗ്നൽ വയേഴ്സ് ഇൻ എൻ എർത്തഡ് മെറ്റൽ ഷീൽഡ് ദാറ്റ് ഈസ് ഇറ്റ് സെൽഫ് ഐസൊലേറ്റഡ് ഇലക്ട്രിക്കലി ഫ്രം ദ സിഗ്നൽ വയേഴ്സ്. അതായത് ഓരോ സിഗ്നൽ വയറിനെയും നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് ഒരു മെറ്റൽ എൻക്ലോഷറിൻ്റെ അകത്ത് വെക്കുക. ആ മെറ്റൽ എൻക്ലോഷർ എന്ന് പറയുന്നത് പ്രോപ്പറായിട്ട് എർത്ത് ചെയ്തിട്ടും ഉണ്ടായിരിക്കണം. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതിനാണ് ഷീൽഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഷീൽഡിംഗ് ചെയ്യുന്ന സമയത്ത് എർത്തിങ് കൊടുക്കേണ്ടത് മൾട്ടിപ്പിൾ എർത്തിങ് കൊടുക്കരുത്. അതിൻ്റെ സോഴ്സ് എൻഡിൽ മാത്രമായിരിക്കണം നമ്മൾ എർത്തിങ് കൊടുക്കേണ്ടത്. ഒന്നുകൂടെ പറയാം, ഓരോ സിഗ്നൽ വയറിനെയും സെപ്പറേറ്റ് മെറ്റൽ ഷീൽഡിംഗ് അല്ലെങ്കിൽ മെറ്റൽ എൻക്ലോഷർ പ്രൊവൈഡ് ചെയ്യുക. ആ മെറ്റൽ എൻക്ലോഷർ പ്രോപ്പറായിട്ട് എർത്തിങ് ചെയ്തിട്ടുണ്ടായിരിക്കണം. മൾട്ടിപ്പിൾ എർത്തിങ് പാടില്ല. അതിൻ്റെ സോഴ്സ് എൻഡിൽ മാത്രമായിരിക്കണം എർത്തിങ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത് എ ഷീൽഡ് കൺസിസ്റ്റിംഗ് ഓഫ് ബ്രേഡഡ് മെറ്റൽ എലിമിനേറ്റ്സ് 85% ഓഫ് നോയ്സ് ഡ്യൂ ടു കപ്പാസിറ്റീവ് കപ്ലിംഗ്. അപ്പോൾ നമ്മളിങ്ങനെ പ്രോപ്പറായിട്ട് ഷീൽഡിംഗ് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ 85% കപ്പാസിറ്റീവ് കപ്ലിംഗ് നമുക്ക് കുറക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. ദി വയേഴ്സ് ഇൻസൈഡ് സച്ച് എ ഷീൽഡ് ആർ നോർമലി ഫോംഡ് ആസ് എ ട്വിസ്റ്റഡ് വയർ. അപ്പോൾ നമ്മൾ ഈ ഷീൽഡിംഗ് കൊടുത്തു കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്തും നമ്മൾ ഈ ഷീൽഡിങ് ചെയ്യുന്നത്, ഇപ്പോൾ 2 വയർ കൂടിയിട്ടാണ് നമ്മളൊരു ഷീൽഡിൻ്റെ അകത്ത് വെക്കുന്നതെന്നുണ്ടെങ്കിൽ അത് രണ്ടും കൂടെ ട്വിസ്റ്റഡ് വയർ അറേഞ്ച്മെൻറ്റിലായിരിക്കും വെക്കുക. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ നോയ്സ് കുറക്കാൻ പറ്റും. ഇപ്പോൾ ഇലക്ട്രോമാഗ്നറ്റിക് ഫീൽഡ് നിയർ ബൈ എന്തെങ്കിലും ഇലക്ട്രോമാഗ്നറ്റിക് ഫീൽഡോ പ്രശ്നങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കാരണം ഉണ്ടാകുന്ന നോയ്സും കൂടെ നമുക്ക് ഈ ഒരു ട്വിസ്റ്റഡ് പെയർ അറേഞ്ച്മെൻറ്റ് കാരണം മീൻസ് ആ ട്വിസ്റ്റഡ് പെയർ അറേഞ്ച്മെൻറ്റ് യൂസ് ചെയ്തിട്ട് നമുക്ക് റെഡ്യൂസ് ചെയ്യിക്കാൻ പറ്റും. ഇനി അതർ ടെക്നിക്സ് പറയുന്നത് PLL സർക്യൂട്ടാണ്. നിങ്ങൾ മുമ്പ് അനലോഗ് ആ ഒരു സബ്ജക്റ്റ് പഠിച്ചില്ലേ, അതിൻ്റെ അകത്ത് PLL ലൂപ്പൊക്കെ പഠിച്ചിട്ടുണ്ടാവും. ഈ ഫേസ് ലോക്ക്ഡ് ലൂപ്പ്, ആ ഫേസ് ലോക്ക്ഡ് ലൂപ്പ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഇതുപോലെ സർക്യൂട്ടിലുള്ള നോയ്സ് നമുക്ക് കുറക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും പറഞ്ഞിട്ടില്ല, നിങ്ങൾ അത്ര എഴുതിയാൽ മതി. ഫേസ് ലോക്ക്ഡ് ലൂപ്പ് ഈസ് ഓഫൺ യൂസ്ഡ് ആസ് സിഗ്നൽ പ്രോസസ്സിംഗ് എലമെൻറ്റ് ടു ക്ലീൻ അപ്പ് പുവർ ക്വാളിറ്റി സിഗ്നൽസിനെ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫേസ് ലോക്ക്ഡ് ലൂപ്പ് യൂസ് ചെയ്യാം.